KSRTC ഒരു 10 ദിവസം കൊണ്ട് അത് നിർത്തേണ്ടി വരും. അവർക്ക് ശമ്പളം ഉണ്ടാവില്ല, ഡീസൽ അടിക്കാൻ കാശുണ്ടാവില്ല. 70% ലേഡീസൊക്കെ ആയിരുന്നു, അതില്ലാണ്ടാവില്ലേ. ചേട്ടാ, സ്ത്രീകൾക്ക് KSRTCയിൽ സൗജന്യമാക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കാമെന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? എല്ലാവരും അതിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ വണ്ടിയിൽ ആരും ഉണ്ടാവില്ല. മുതലാളിമാർക്ക് നഷ്ടം, പണിക്കാർക്ക് പണി ഉണ്ടാവില്ല, വണ്ടി കയറ്റിയിടേണ്ട അവസ്ഥയാണ്. വരുമാനം കുറയും, പണി ഉണ്ടായാലും ചിലപ്പോൾ മുതലാളിമാർക്ക് മുതലാളി അവർ കയറ്റിയിടും. അപ്പോൾ ഞങ്ങളുടെ തൊഴിലാളികൾ പട്ടിണിയാവും, ബുദ്ധിമുട്ടാവും. KSRTC ഒരു 10 ദിവസം കൊണ്ട് അത് നിർത്തേണ്ടി വരും. കമ്പനി അടച്ചുകൊണ്ട് പറയില്ലേ, കട്ടപ്പുറത്ത് കയറും. നഷ്ടം പറ്റുന്ന പറയുന്നത് നഷ്ടം ഉറപ്പാണ്. ആണുങ്ങൾ പറയുന്നത് കുറച്ച് പേര് വണ്ടിക്ക് കയറുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ബൈക്കിലും ഇതിലൊക്കെ പോകും. ലേഡീസാണ് നമുക്കുള്ളത്. അതും തുലയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രസ്ഥാനം അസ്തമിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കാണിക്കുന്നത്. ആകെ രാവിലെയും വൈകുന്നേരത്തുള്ള ആകെ വർക്ക് വരുന്ന ചേച്ചിമാർ മാത്രമേ ഉള്ളൂ. രാവിലെയും ട്രാൻസ്പോർട്ട് പോകുമ്പോൾ ഞങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അതാ അവസ്ഥ. വെറും കുട്ടികൾ മാത്രം ഉണ്ടാവും, ഞങ്ങളും ഉണ്ടാവും. ആകെ വൈകുന്നേരത്ത് ഓഫീസ് ടൈം 10 രൂപ ഉണ്ടാവുക, വൈകുന്നേരത്തെ ഒരു 10 രൂപ ഉണ്ടാവും. ഇത് സെയിം ടൈം ട്രാൻസ്പോർട്ട് വിട്ട് ഒന്നും ഉണ്ടാവില്ല. അവർ അതിൽ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡീസൽ അടിക്കാൻ ഞങ്ങൾ ഒന്നും ഉണ്ടാവില്ല. അതാ അവസ്ഥ. നിർത്തേണ്ടി വരും. നിർത്തേണ്ട അവസ്ഥയാകും. പിന്നെ